എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആഖിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറവന ടീമംഗങ്ങൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. വേദി മൂന്നിൽ സീനിയർ വിഭാഗം ഖുർആൻ പ്രഭാഷണം ആരംഭിച്ചിരിക്കുന്നു. മത്സരം തുടരുന്നു. നെക്സ്റ്റ് കോഡ് ലെറ്റർ എഫ്. വിഷയം പൊതുവിദ്യാഭ്യാസത്തിന് താഴിടുന്നതെന്തിന്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട പണ്ഡിതർ, പ്രബുദ്ധരായ എൻ്റെ ശ്രോതാക്കൾ, പൊതുവിദ്യാഭ്യാസത്തിന് താഴിടുന്നതെന്തിന് എന്ന കാലിക പ്രസക്തമായ ഒരു വിഷയ സംബന്ധിയായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യനെ, ഒരു കാട്ടാളനെ മനുഷ്യനാക്കുന്നത് എന്തോ അതാണ് വിദ്യാഭ്യാസം എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ നിർവചനമായി നാം പഠിച്ചിട്ട് കാലങ്ങളേറെയായി. എന്നാൽ നിർവചനം തന്നെ മാറ്റി തിരുത്തി എഴുതേണ്ട സമയം അതിക്രമിച്ചു കടന്നിട്ടുണ്ട്. തീർച്ചയായും വിദ്യാഭ്യാസം കേവലം വാണിജ്യവൽക്കരണത്തിൽ ഒതുങ്ങി എന്നത് തീർത്തും നമുക്ക് നൽകുന്ന സന്ദേശം പുതിയൊരു നിർവചനത്തെ തേടൽ മാത്രമാണ്. ഇന്ത്യയെപ്പോലൊരു ജനാധിപത്യ രാജ്യത്തിൽ, അതുതന്നെ 120 കോടിയിൽ 60 കോടിയിലധികം വരുന്ന ദരിദ്രന്മാർ വസിക്കുന്ന ഇന്ത്യയിൽ പൊതുവിദ്യാഭ്യാസം വളരെ അത്യന്താപേക്ഷിതമാണ്. സർവശിക്ഷ അഭിയാൻ എന്ന കേന്ദ്ര പദ്ധതിയിലൂടെ കേന്ദ്രം ഗവൺമെന്റ് ലക്ഷ്യം വെച്ചതും അതുതന്നെയായിരുന്നു. എന്നാൽ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ഇംഗ്ലീഷ് ജ്വരത്തിൻ്റെ പുറമെ അതിൻ്റെ പുറംപോക്കിൽ ഒഴിവായിക്കൊണ്ടിരിക്കുന്ന ഒറ്റമുറി വീടുകളായി ശോഷിച്ച് ശേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾ. പൊളിയാറായിട്ടും പുനരുദ്ധാരണം നടത്താത്ത, 4ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും 5 പേരും 4 പേരും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഗവൺമെന്റ് വിദ്യാഭ്യാസം ആരുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്? ആർക്കു വേണ്ടിയാണ് ഗവൺമെന്റുകൾ ഇത്തരത്തിൽ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്? ഉത്തരവാദികൾ ആരാണ്? ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും സർട്ടിഫിക്കറ്റിനും അതുപോലെ തന്നെ ചില ജോലി ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമായിട്ടുള്ള പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം തീർത്തും ആശാവഹമല്ല നമുക്ക്. കാരണം വിദ്യാഭ്യാസത്തിന്റെ നിർവചനത്തിൽ പറഞ്ഞു വെച്ച കാട്ടാളനെ മനുഷ്യനാക്കുന്ന ആ രൂപം, തത്വം എവിടെ നിന്ന് പൊളിഞ്ഞോ അവിടെ തൊട്ട് വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണം ആരംഭിച്ചിട്ടുണ്ട്. കോടികൾക്കും ലക്ഷങ്ങൾക്കും മാറി മറയുന്ന MBBS സർട്ടിഫിക്കറ്റുകൾ, എഞ്ചിനീയറിംഗിന്റെ സർട്ടിഫിക്കറ്റ് സൂചിപ്പിക്കുന്നത് എല്ലാ തരത്തിലും ഡിഗ്രികളും അതുപോലെ തന്നെ MA കോഴ്സുകളും ചെയ്യുന്നത് വലിയ വിലപിടിപ്പുള്ള ആളുകൾ മാത്രമാണ്. എന്ന് വെച്ചാൽ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ ഇവിടെ പറ്റും, എന്തും ചെയ്യാൻ ഇവിടെ സാധിക്കും. മറിച്ച് നമ്മുടെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, ദരിദ്രന്മാരായ വിദ്യാർത്ഥികൾ, ഇപ്പോഴും നമുക്കറിയാം നമ്മുടെ ആദിവാസി മേഖലകളിൽ സ്കൂളിലേക്ക് ലക്ഷ്യം വെച്ച് ദൂരം നടന്നു വന്ന് കിലോമീറ്ററുകളും സഞ്ചരിച്ച് അവസാനം പടിയിൽ പിണ്ടം പടിയടച്ച് പടിയിൽ ഉടയ്ക്കുന്ന, കലമുടക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് നമ്മുടെ ഗവൺമെന്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വിദ്യാഭ്യാസം നൽകപ്പെടുന്ന സ്ഥാപനം ഒരാഴ്ചക്കുള്ളിൽ പൂട്ടാൻ പോവുകയാണ്. ആശാവഹമായ രീതിയിൽ ഒന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെല്ലാം തട്ടിത്തെറപ്പിച്ചുകൊണ്ട്, തകർത്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ മുഴുക്കയും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം തീർത്തും അപ്രസക്തമായ ഒരു കാര്യം, തീർത്തും അപ്രസക്തമായ ഒരു ജ്വരത്തിലേക്കാണ്, തീർത്തും അനാവശ്യമായ ഒരു ജ്വരത്തിലേക്കാണ് നമ്മുടെ സാമൂഹ്യമായ ജീർണതകൾ, സാമൂഹ്യമായ പരിസരങ്ങൾ ജീർണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൂർവ്വപിതാക്കൾ, നമ്മുടെ പൂർവ്വസ്വരികൾ, അവർ പഠിച്ച അതേ സമ്പ്രദായത്തിന് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. തെറ്റില്ല, മറിച്ച് ഇവിടെ ആർക്കൊക്കെയോ വേണ്ടിയോ നമ്മുടെ ബ്യൂറോക്രസികൾ മനഃപൂർവ്വം അവർ ആർക്കൊക്കെയോ വേണ്ടി നമ്മുടെ
കോർപ്പറേറ്റ് കുത്തുകൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസം വളർന്നാൽ അത് അവരുടെ ലാഭക്കുതിക്ക്, അവരുടെ മാനേജ്മെന്റ് കോട്ടകൾക്ക് വീഴ്ച പറ്റിയേക്കും, അവരുടെ കോടികളുടെ ആസ്തികൾക്ക് അതിന്റെ തുള വീണിരിക്കും എന്ന ആശങ്കയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബ്യൂറോക്രസികളുടെ മുന്നേറ്റത്താൽ അവരുടെ കൈയിന്റെ ഫലങ്ങൾ, അവരുടെ കൈഫലങ്ങൾ തൽഫലമായാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം തകർന്നുകൊണ്ടിരിക്കുന്നതെന്ന വ്യക്തമായ തിരിച്ചറിവ് നമ്മുടെ ബോധമണ്ഡലങ്ങളിൽ ഉരുത്തിരിയേണ്ടത് അത്യാവശ്യമാണ്. കാരണം 50% വരുന്ന, 60 കോടിയിലധികം വരുന്ന വിദ്യാർത്ഥികൾ ചുറ്റുവട്ടത്തിൽ സ്കൂളുകൾ തിരയുന്ന സമയത്ത് ലഭിക്കുന്നത് 0 റിസൾട്ടുകൾ മാത്രമാണ്. എഡ്യൂക്കേഷന്റെ, ഹ്യൂമാനിറ്റിയുടെ, അതുപോലെ നമ്മുടെ മാനവികതയുടെ അർത്ഥതലങ്ങൾ തേടിയുള്ള വിദ്യാർത്ഥിയുടെ പ്രസക്തമായ ചോദ്യങ്ങൾക്ക് ഉച്ചുവില കൊടുന്ന, ചുക്കിന്റെ വില പോലും നൽകാത്ത ഒരു സമ്പ്രദായത്തിന് എന്തിനാണ് നാം കൊണ്ടു നടക്കുന്നത് എന്ന ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. തീർത്തും വിജയപ്രദമായൊരു മുന്നേറ്റത്തിലേക്ക് നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ ചൂടുപിടിക്കട്ടെ എന്ന് മാത്രം.